നമസ്കാരം സ്മാർട്ട് ന്യൂസിലേക്ക് സ്വാഗതം കേരളത്തിനെ വളരെ അഭിമാനിക്കാവുന്ന ഒരു വാർത്തയുമായാണ് ഇന്ന് നേരം പുലർന്നത് ഭാരത് നടത്തിയ ഇന്നോവേറ്റീവ് ചലഞ്ചിൽ മികച്ച വീഡിയോ കോൺഫറൻസിംഗ് സോഫ്റ്റ്വെയറുമായി വൺബൻമാരെ പിന്തള്ളിക്കൊണ്ട് മുന്നിലെത്തിയിരിക്കുന്നത് മാരാരിക്കുളം സ്വദേശിയായ ജോയ് സെബാസ്റ്റ്യൻ ആണ് എന്തുകൊണ്ടും കേരളത്തിന് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു നിമിഷവും ഒരു വാർത്തയുമാണത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് അനക്സിലെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിച്ചു നൽകാൻ എൻഐഎ ആവശ്യപ്പെട്ടിരുന്നു തുടർന്ന് വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിനിടെ സ്വപ്നയുടെ സാദൃശ്യം ബ്ലോക്കിൽ ദൃശ്യമായതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റ് അനക്സിലെ കൺട്രോൾ റൂമിൽ അപ്രഖ്യാപിത വിലക്കും അതുപോലെ തന്നെ നിയന്ത്രണങ്ങളും സർക്കാർ ഏർപ്പെടുത്തി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ നടത്തിപ്പും മേൽത്തോട്ടവും അദാനി ഗ്രൂപ്പിന് നൽകുന്നതിനെതിരെ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ ബി ജെ പി ഒഴികെയുള്ള എല്ലാവരും ഈ നീക്കത്തെ ശക്തമായി എതിർത്തു ബി ജെ പി മാത്രമാണ് അദാനിയുടെ ഈ ഏറ്റെടുക്കലിനെ അനുകൂലിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത് ലോക്ക്ഡൌൺ കാലത്ത് ശമ്പളം ലഭിക്കാതിരുന്ന ഇ എസ് ഐ അംഗങ്ങളായ തൊഴിലാളികൾക്ക് തൊഴിലാളി വേതനം നൽകാൻ ഇ എസ് ഐ തീരുമാനിച്ചു ഇന്നലെ ചേർന്ന ബോർഡ് യോഗമാണ് ഈ തീരുമാനമെടുത്തത് രേഖകളില്ലാതെ 1,07,20,000 രൂപയുമായി 2 മഹാരാഷ്ട്ര തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു നെയ്യാറ്റിൻകരയിലെ ഒരു ജുവലറിക്ക് സമീപത്തു നിന്നാണ് ഇവരെയും ഇവർ സഞ്ചരിച്ച കാറിനെയും കസ്റ്റഡിയിലെടുത്തത് തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നതിനെ അനുകൂലിച്ച് ശശി തരൂർ രംഗത്തെത്തിയതും തന്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതും കോൺഗ്രസിനകത്ത് ഭിന്നതയുണ്ടാക്കുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ശശി തരൂരിനെതിരെ പരോക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്